Hi friends, എല്ലാവർക്കും മാലിസ്റ്റേക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു 1-2 ആഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടാണ് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരു അത്യാവശ്യ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഓണം അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, ഇപ്പോൾ കൊറോണ കൂടി വന്നൊരു സാഹചര്യം ആയേക്കാണ്. അപ്പോൾ എല്ലാവരും മാസ്ക് ഒക്കെ ധരിച്ച് പുറത്തിറങ്ങണം. അപ്പോൾ നമ്മൾ എന്തായാലും മാസ്ക് ധരിക്കണം. അപ്പോൾ അതൊരു കുറച്ച് വെറൈറ്റി മോഡിലാക്കിയാലോ, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളിന്നൊരു 3D ലെവൽ ഒരു വ്യത്യസ്ത രീതിയിലുള്ളൊരു മാസ്ക് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനധികം പറഞ്ഞു വലിച്ചു നീട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ ഇതുവരെയും ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഒരു കൊട്ടു കൊടുക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും പറഞ്ഞു വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, നമ്മുടെ മാസ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പഴയ തുണിക്കഷ്ണം എടുത്തേക്കാണ്. അപ്പോൾ ആ തുണിക്കഷ്ണം ഞാൻ എടുത്തേക്കണത് 25 സെൻറ്റിമീറ്റർ നീളത്തിലും 17 സെൻറ്റിമീറ്റർ വീതിയിലും. നോട്ട് ചെയ്ത് വെക്കുക, 25 സെൻറ്റിമീറ്റർ നീളം, 17 സെൻറ്റിമീറ്റർ വീതി. ഈ ഒരു അളവിലാണ് നമ്മൾ ആ മാസ്കിന് വേണ്ട തുണി കട്ട് ചെയ്തെടുക്കേണ്ടത്. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത് എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. വലിയ ഫേസ് ഉള്ള ഒരാൾക്ക് അതെന്തായാലും കുഴപ്പമുണ്ടാവില്ല, ബെറ്റർ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഫേസിൻ്റെ അളവിനനുസരിച്ച് എല്ലാവരും കട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിനി മാസ്കിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഒരു സ്കെയിൽ എടുത്തിരിക്കുന്നു. സ്കെയിൽ എടുത്ത ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ 4 സെൻറ്റിമീറ്റർ വീതം തുണിയുടെ 4 എഡ്ജിലും ഇതേപോലെ തന്നെ മാർക്ക് ചെയ്യണം. മുകളിലും താഴെയുമായിട്ട് 4 സെൻറ്റിമീറ്റർ വീതം മാർക്ക് ചെയ്യണം. ഇത് നമുക്ക് വെട്ടിക്കളയാനുള്ളതാണ്. അതുകൊണ്ട് കൃത്യ അളവിൽ തന്നെ നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ മാർക്ക് ചെയ്യണം. ശേഷം ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ മാർക്ക് ചെയ്ത ആ ഡോട്ടിൽ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ തന്നെ 4 മൂലയിലും തുണിയുടെ 4 മൂലയിലും 4 സെൻറ്റിമീറ്റർ വീതം മാർക്ക് ചെയ്ത ശേഷം ലൈൻ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ തുണിയുടെ 4 മൂലയിലും ഒരേപോലെ 4 സെൻറ്റിമീറ്റർ വീതം മാർക്ക് ചെയ്ത് ലൈൻ ഇട്ടിട്ടുണ്ട്. ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലൈൻ ഇട്ട ഈ മാർക്ക് ചെയ്ത പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളവൊന്നും വരാതെ നന്നായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതാ 4 മൂലയും ഒരേപോലെ തന്നെ 4 സെൻറ്റിമീറ്റർ വീതം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് 5 സെൻറ്റിമീറ്റർ നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ 5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാനൊരു എളുപ്പവഴിയുണ്ട്. അതായത് അതിൻ്റെ ഏറ്റവും സെൻറ്റർ, ആ താഴത്തെ ആ പോർഷൻ്റെ ഏറ്റവും സെൻറ്റർ, അത് 7.5 സെൻറ്റിമീറ്റർ ആയിരിക്കും. ആ 7 സെൻറ്റിമീറ്ററിൽ നമ്മളൊരു നടുക്കൊരു ഡോട്ട് ഇടാം. ശേഷം 2.5 സെൻറ്റിമീറ്റർ ഫ്രണ്ടിലോട്ടും 2.5 സെൻറ്റിമീറ്റർ പുറകിലോട്ടും, എന്നിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ 5 സെൻറ്റിമീറ്റർ താഴെ മാർക്ക് ചെയ്യാൻ പറ്റും. ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ 5 സെൻറ്റിമീറ്റർ നമ്മൾ ഗ്യാപ്പ് ഇട്ട വശം ഒഴികെ ബാക്കി എല്ലാ വശങ്ങളും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണത് നമുക്കൊന്നില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മെഷീനിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് മെഷീനിലാണ്. കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാവുന്നവർക്ക് കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മെഷീൻ ഓൺ ചെയ്യാണ്. ഇപ്പോൾ എൻ്റെ സിസ്റ്ററാണ് തയ്ക്കണത്, എനിക്ക് തയ്ക്കാൻ അറിയില്ല. അപ്പോൾ ഞാൻ അവളെ കൊണ്ടാണ് ഇപ്പോൾ തയ്പ്പിക്കാൻ പോണത്. ഞാൻ സ്പീഡ് കുറച്ചിടണം അത്യാവശ്യം. ഇത് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തയ്ക്കുമ്പോൾ എപ്പോഴും അറ്റഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ തയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മാസ്കിനൊരു പെർഫെക്ഷൻ വരില്ല. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അറ്റഭാഗത്ത് തയ്ക്കുക. ഇതാ 4 വശവും നമ്മൾ അടിപൊളിയായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ട വശം ഒഴികെ ബാക്കി 4 വശവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ 5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് മറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു തുളയിൽ കൂടി നമ്മൾ ആ മാസ്ക് പൂർണ്ണമായിട്ട് ഉള്ളിൽ കൂടി എടുത്ത് നേരെ മറിച്ചെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നന്നായിട്ട് മറിച്ചെടുക്കാം.
ഇതാ നമ്മള് പൂർണ്ണമായിട്ടും അകത്തുനിന്ന് നമ്മൾ മറച്ചെടുത്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതൊന്ന് അയൺ ചെയ്തെടുക്കാന്നുള്ളതാണ്. അപ്പോൾ ആ ചുളുക്കും കാര്യങ്ങളൊക്കെ പോകാനായിട്ടാണത്. അപ്പോൾ നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്തെടുക്കാം. ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ചുളുക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അതിൻ്റെ മോൾ വശവും താഴെ വശവും ഇത് രണ്ടും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പ്രോപ്പറായിട്ട് മടക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്യുക എല്ലാവരും. അതിനുശേഷം നമ്മൾ ആ മടക്കിയ വശങ്ങളുടെ അറ്റഭാഗം നമ്മൾ തയ്ക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കത് തയ്ക്കാം. ഇതാ ഞാൻ നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു എന്താ പറയുക നല്ലൊരു ടൈറ്റ് അവിടെ വന്നിട്ടുണ്ട്. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോയിൽ കാണുന്ന അത്രയും തന്നെ ഗ്യാപ്പേ ഇടാൻ പാടുള്ളൂ. ഇനി നമ്മൾ അതിൻ്റെ വള്ളി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വള്ളി ഞാൻ ഉണ്ടാക്കിയെടുത്തത് പഴയ ഉപയോഗിച്ച് കഴിഞ്ഞ ചീത്ത മാസ്കിൻ്റെ വള്ളി ഞാൻ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വള്ളി എനിക്ക് വാങ്ങിക്കാൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് അലാസ്റ്റിക്കിൻ്റെ വള്ളി. നിങ്ങൾക്കത് കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചു വയ്ക്കാം. ഞാനിപ്പോൾ പഴയ ഒരു മാസ്കിൻ്റെ വള്ളി അഴിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കൃത്യമായിട്ട് വെക്കാൻ നോക്കുക. ശേഷം അവിടെ തയ്ക്കാം. ആ രണ്ട് വശത്തും നമ്മൾ നല്ല രീതിയിൽ തന്നെ തയ്ച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ചെടുത്ത് കഴിയുമ്പോൾ അതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. ശേഷം നമുക്കൊന്ന് അയൺ ചെയ്തതിന് ശേഷം അതിൻ്റെ ചുളുക്കൊക്കെ ഒന്ന് കളയാം. ചുളുക്കൊക്കെ ഒന്ന് കളഞ്ഞ് മാസ്ക് നന്നായിട്ടൊന്ന് നിവർത്തിയെടുക്കാം. അപ്പോൾ ഞാൻ അയൺ ബോക്സ് എടുത്തൊന്ന് അയൺ ചെയ്യാണ്. അയൺ ചെയ്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മാസ്ക് നിവർത്തിയെടുക്കുക. മാറിപ്പോകരുത്. ഇതേ രീതിയിൽ തന്നെ മാസ്ക് നല്ലോണം നിവർത്തിയെടുക്കുക. നിവർത്തിയെടുത്തതിന് ശേഷം ഒന്നുകൂടി മാസ്ക് മറിച്ചിട്ട് ഒന്നുകൂടി അയൺ ചെയ്യണം. നമ്മളിങ്ങനെ അയൺ ചെയ്യുന്നത് കൊണ്ടാണ് അതിൻ്റെ ത്രികോണാകൃതിയിൽ അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അയൺ ചെയ്ത് കൊടുക്കണം മാസ്ക്. മാസ്ക് നിവർത്തി കഴിയുമ്പോൾ അതിൻ്റെ ഉൾവശം ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കുള്ളൂ ഇരിക്കുന്നത്. നല്ല ഒരു എന്താ പറയുക ഒരു ത്രികോണാകൃതിയിലായിരിക്കുള്ളൂ അതിൻ്റെ ഉൾവശം ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. നമ്മുടെ മാസ്ക് ഇവിടെ പ്രിപ്പയർ ആയിട്ടുണ്ട്. നമുക്കിതൊന്നെങ്ങനെ ഉപയോഗിച്ച് നോക്കാം. സോ ഫ്രണ്ട്സ്, നമ്മുടെ മാസ്ക് പ്രിപ്പയർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ പറ്റില്ല, കാരണം ഇത് നേരിട്ട് കാണാനാണ് ഇതിന്റെ ഭംഗി. എന്തായാലും ഞാൻ ഇതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് പറയാം. അതാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ മൗത്തിന്റെ താടി വശവും മൂക്കും ത്രികോണാകൃതിയിൽ നല്ല അടിപൊളിയായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഒട്ടും തന്നെ ടൈറ്റ് ഫീൽ ചെയ്യില്ല. നമുക്ക് സംസാരിക്കാനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് നമുക്ക് ഒരു ലൂസ് ഫ്രീ എനർജി ആയിരിക്കും നമുക്ക് ഇതിൽ കിട്ടണത്. എന്തായാലും സാധാരണ മാസ്കിനെ അപേക്ഷിച്ച് ഭയങ്കര എഫക്റ്റീവാണ് ഈ മാസ്ക്. നല്ല ഒരു എന്താ പറയുക സ്മൂത്ത്നെസ്സും നമുക്കൊരു അലമ്പൊന്നും ഫീൽ ചെയ്യില്ല. അടിപൊളി മാസ്ക് ആണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റ് ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ. ദിസ് ഈസ് ആൽവിൻ സൈനിങ് ഔട്ട്.